നമസ്കാരം, തീവണ്ടി എക്സ്പ്രസ്സിലേക്ക് സ്വാഗതം. ഞാൻ അനിൽ തെങ്ങനാൽ. ലൈഫ് ഓഫ് എല്ലോ കോബാൽട്ടിൻ്റെ അടുത്ത എപ്പിസോഡുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. എത്രാമത്തെ എപ്പിസോഡാണ് ഞാനേ മറന്നുപോയി. ഇനിയിപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ട് വേണം എത്രാമത്തെ എപ്പിസോഡാണെന്ന് അറിയാൻ, കാരണം കുറേ നാളായല്ലോ ഒരു എപ്പിസോഡ് അവതരിപ്പിച്ചിട്ട്. അങ്ങനെ നമ്മൾ 45 ദിവസത്തെ ട്രെയിനിങ്ങിനായിട്ട് തിരുച്ചിറപ്പള്ളി സോണൽ ട്രെയിനിങ് സെൻറ്ററിൽ തിരികെ. പഴയ സോണൽ ട്രെയിനിങ് സെൻറ്റർ, ഇന്ന് ട്രെയിനിങ് സെൻറ്ററിൻ്റെ പേരെല്ലാം ഒന്ന് മാറി. 45 ദിവസത്തെ ട്രെയിനിങ് ആണെങ്കിലും ഇപ്പോൾ 5-6 മാസമായെന്ന് തോന്നുന്നില്ലേ അവിടെ നമ്മൾ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇന്നെന്തായാലും ആ സോണൽ ട്രെയിനിങ് സെൻറ്ററിൽ 45 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോവുകയാണ്. ട്രെയിൻ ഓപ്പറേറ്റിംഗ് നിയമങ്ങളെല്ലാം പഠിപ്പിച്ച് പരീക്ഷയും നടത്തി ഞങ്ങളെ ബാംഗ്ലൂർ പറഞ്ഞയക്കാൻ തയ്യാറെടുക്കുകയാണ് സോണൽ ട്രെയിനിങ് സെൻറ്റർ. ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള ഉത്തരവും പാസും ഞങ്ങൾക്ക് ലഭ്യമായി. യാത്ര തഞ്ചാവൂർ ബാംഗ്ലൂർ എക്സ്പ്രസ്സിലാണ്. അന്ന് തഞ്ചാവൂരിലേക്കായിരുന്നു. ഇപ്പോൾ ആ ട്രെയിൻ മയിലാടുതുറ വരെ പോകുന്നുണ്ടെന്ന് മാത്രം. 40 പേരടങ്ങിയതായിരുന്നു ഞങ്ങളുടെ സംഘം. അതായത് ഞങ്ങളുടെ ബാച്ചിൽ 40 പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ ബാച്ചിന് ITI ബാച്ച് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഞാൻ ITIക്കാരനായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ITI ബാച്ചിലും പിന്നെ ഒരു ഡിപ്ലോമ ബാച്ചുണ്ട്. അതും കൂടാതെ ഒരു ഹിന്ദി ടീമിൻ്റെ, അതായത് ഇവർക്ക് തമിഴോ ഇംഗ്ലീഷോ വലിയ വശമില്ല, അതുകൊണ്ട് ഹിന്ദി ടീമിൻ്റെ ഒരു ബാച്ചും ഉണ്ടായിരുന്നു. മൊത്തം 3 ബാച്ചായിരുന്നു ഞങ്ങളുടെ ആ 97 ബാച്ചിലുണ്ടായിരുന്നത്. റെയിൽവേ ഓപ്പറേറ്റിംഗ് നിയമങ്ങളും ഡീസൽ എഞ്ചിനെ കുറിച്ചുള്ള അറിവും നേടിയ ശേഷം ഞങ്ങൾ ഇതെല്ലാം പ്രാക്ടിക്കലായിട്ടൊന്ന് പ്രയോഗിച്ച് നോക്കാൻ ബാംഗ്ലൂരിലേക്കുള്ള പുറപ്പാട്. ഓൺലൈനിലെ പരിശീലനമൊക്കെ കഴിഞ്ഞ് വീണ്ടും തിരുച്ചിറപ്പള്ളിയിലെ ട്രെയിനിങ് സെൻ്ററിൽ എത്തണം പ്രാക്ടിക്കൽ ടെസ്റ്റിന്. പ്രാക്ടിക്കലും വൈവേ ഉണ്ടാവും. എല്ലാവർക്കും മുഖത്തൊരു ഉത്കണ്ഠയുണ്ട്. പലരും ചിലർ കാണിക്കുന്നില്ല, ചിലർ കാണിക്കുന്നില്ലെന്ന് മാത്രം. കാരണം ഏറെ ഉത്തരവാദിത്തമുള്ള ഒരു ജോലിയാണ്. അതായത് മറ്റുള്ള ജോലി പോലല്ല ഈ റെയിൽവേ ലോക്കോ പൈലറ്റിൻ്റെ, അതായത് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിൻ്റെ ജോലി. തിരുച്ചിറപ്പള്ളിയിലെ ചൂടിലുറങ്ങി ബാംഗ്ലൂരിലെ ഡിസംബറിലെ കുളിരിലേക്കാണ് ഞങ്ങൾ ഉയർന്നു എഴുന്നേൽക്കുന്നത്. അന്ന് ബാംഗ്ലൂരിനെ കുറിച്ച് വലിയ പരിചയമൊന്നുമില്ലാത്ത കാലം. കാലിക്കൂട്ടം നടന്നു പോകുന്നതിലെ എല്ലാവരുടെയും കൂടെ ഞാനും നടന്നു നീങ്ങി. ഞങ്ങൾ എത്തിപ്പെട്ടത് ബാംഗ്ലൂരിലെ റണ്ണിങ് റൂമിലായിരുന്നു. അവിടെ കുളിച്ച് റെഡിയായിട്ട് 10 മണിയോടുകൂടി ഡിവിഷണൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ റിപ്പോർട്ട് ചെയ്യണം. റണ്ണിങ് റൂമിൽ നിന്ന് കുളിച്ച് റെഡിയായി രാവിലത്തെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ 10 മണിയോടുകൂടി ഡിവിഷണൽ ഓഫീസിലെത്തി. പിറ്റേന്ന് മുതൽ കൃഷ്ണരാജപുരം ഷെഡിൽ ഷെഡ് ഫ്ലോർ ട്രെയിനിങ്ങിനായുള്ള നിർദ്ദേശം ഞങ്ങൾക്ക് ലഭിച്ചു. ഷെഡ് ഫ്ലോർ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എൻജിൻ റിപ്പയർ ചെയ്യുന്ന സെൻറ്ററിൽ, അതായത് കൃഷ്ണരാജപുരത്ത് പോയിട്ട് അവിടുത്തെ എൻജിൻ പാർട്സുകളെക്കുറിച്ച് പഠിക്കണം. അവരുടെ പ്രോബ്ലംസ്, അവർ ട്രബിൾ ഷൂട്ട് ചെയ്യുന്ന അത്തരം കുറേ കാര്യങ്ങൾ അവിടുന്ന് പഠിക്കാനുണ്ട്. അതാണ് ഷെഡ് ഫ്ലോർ ട്രെയിനിങ് എന്ന് പറയുന്നത്. അതായത് ലോക്കോ റിപ്പയർ ചെയ്യുന്ന ഷെഡിലെ അവിടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പോകണം. 10 ദിവസത്തേക്കാണ് അവിടുത്തെ ട്രെയിനിങ്. ഞങ്ങൾ മിക്കവരും ബാംഗ്ലൂരിൽ പുതിയ ആൾക്കാരായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള സൗകര്യവും റെയിൽവേ ഒരുക്കി തന്നിരുന്നു. പിറ്റേന്ന് രാവിലെ മാരിക്കുപ്പം പാസഞ്ചർ ട്രെയിനിൽ കയറി കൃഷ്ണരാജപുരം ഷെഡിലെത്തണം. ഞങ്ങളുടെ 40 പേരുടെ ബാച്ചിൽ 30 പേരും ഈ റെയിൽവേയുടെ റണ്ണിങ് റൂമിൽ തന്നെയാണ് തങ്ങുന്നത്. അപ്പോഴറിയാവില്ല രാവിലത്തെ തയ്യാറെടുപ്പിൻ്റെ ബുദ്ധിമുട്ട്. എല്ലാവർക്കും രാവിലെ ടോയ്ലറ്റിൽ പോകാൻ അവസരം ലഭിച്ചെന്ന് വരില്ല. ചിലർ രാവിലെ എഴുന്നേറ്റ് 4 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി കൂട്ടപ്പനായി വരും. പക്ഷേ കൂട്ടത്തിലെ ഒരു അതിബുദ്ധിമുട്ട് വേറൊരു സൊല്യൂഷൻ കണ്ടെത്തി. അദ്ദേഹം രാവിലെ കുളിച്ച് റെഡിയായി, പക്ഷേ ടോയ്ലറ്റിൽ പോയില്ല. ടോയ്ലറ്റിൽ പോകുന്ന ട്രെയിനിലെ കോച്ചിൽ പോകാമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ പുള്ളിക്കാരൻ ഇക്കാര്യം ആരോടും പറഞ്ഞില്ല. സ്വയം കണ്ടെത്തിയ സൊല്യൂഷനല്ലേ. അങ്ങനെ ആദ്യ ദിവസം പുള്ളിക്കാരൻ്റെ പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ നടന്നു. എന്നാൽ പിറ്റേന്നാണ് പുള്ളിക്കാരൻ പെട്ടുപോയത്. കക്ഷി കയറിയ കോച്ചിലെ ടോയ്ലറ്റിൽ വെള്ളമില്ലെന്നുള്ള കാര്യം ശ്രദ്ധിക്കാതെ പുള്ളിക്കാരൻ കാര്യം സാധിച്ചു. പക്ഷേ പുറത്തിറങ്ങാൻ പറ്റാതായിരുന്നു മാത്രം. ഒടുവിൽ സായിപ്പന്മാർ ചെയ്യുന്ന പോലെ കയ്യിലുണ്ടായിരുന്ന തുവാലയിൽ തൃപ്തി വരുത്തി പുറത്തിറങ്ങി പിന്നെ അടുത്ത ടോയ്ലറ്റിൽ കയറി ഇറങ്ങേണ്ടി വന്നു. പക്ഷേ ആ സംഭവത്തിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാനായി. ട്രെയിൻ ഓടിക്കുന്ന ആൾക്ക് വേണ്ട ഒരു ക്വാളിറ്റി ആയിരുന്നത്. ആ ക്വാളിറ്റിയാണ് ഞാനൊന്ന് പഠിച്ചത്. ഒന്നും വിശ്വസിക്കരുത്, എൻഷുറിറ്റ്. എൻഷുറിറ്റ് എന്ന വാക്ക് ഞാനൊന്ന് എൻ്റെ ജീവിതത്തിൽ പതിപ്പിച്ചു വെച്ചു. പലപ്പോഴും ദുർഘട ഘട്ടങ്ങളെ മുന്നിൽ കണ്ട് ഒഴിവാക്കാനാവും ഈ വാക്കിന്. എൻജിൻ പരിശോധനയിൽ പലപ്പോഴും ഉരുവിടേണ്ട ഒരു മന്ത്രമാണ് എൻഷുറിറ്റ്. ലോക്കോ പൈലറ്റുമാർ പ്ലാറ്റ്ഫോമിൽ ട്രെയിനുകൾ ഹാൻഡ് ഓവർ ചെയ്യുമ്പോഴും വിശ്വസിക്കരുതെന്നാണ് പ്രമാണം. അതായത് മുൻപിലത്തെ ലോക്കോ പൈലറ്റ് നമുക്ക് തരുമ്പോൾ അദ്ദേഹത്തെ പൂർണ്ണമായും വിശ്വസിക്കരുതെന്നാണ് പറഞ്ഞു വരുന്നത്. അനുഭവമാണ് ഈ ഗുരു. എല്ലാം എൻഷുറിറ്റ്. ഡീസൽ എഞ്ചിലെ ഡീസൽ, വെള്ളം, ലൂബ്രിക്കേഷൻ ഓയിൽ, മണൽ, അങ്ങനെ ഒരു വലിയ പട്ടിക തന്നെയുണ്ട് ഈ എൻഷുറിറ്റ് ലിസ്റ്റിൽ. എൻജിൻ ലോഗ് ബുക്കിൽ എഴുതി വെച്ചിരിക്കുന്ന റിമാർക്കുകൾ മാത്രം നോക്കി വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. എൻജിൻ ലോഗ് ബുക്ക് എന്ന് പറഞ്ഞാൽ ലോക്കോ പൈലറ്റുമാരെ എൻജിനുള്ളിൽ എഴുതി ബുക്ക് ഉണ്ടാവും. അതിൽ എല്ലാ റിമാർക്സുകളും അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ആയ കാര്യങ്ങളും അല്ലാത്ത കാര്യങ്ങളും കുറേയധികം റിപ്പോർട്ടുകൾ ഉണ്ടാവും. അതൊക്കെ എൻഷുർ ചെയ്ത് അതൊക്കെ വായിച്ചതിന് ശേഷം വേണം നമ്മൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് പോകും. എക്സ്പ്രസ് ട്രെയിനുകളെ പ്ലാറ്റ്ഫോമിൽ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ ഈ എൻഷുറിറ്റ് എന്ന പദം ഏറെ തലവേദന ഉണ്ടാക്കാറുണ്ട്. ട്രെയിൻ വന്നതെന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സിഗ്നൽ ക്രിയേറ്റ് ചെയ്തിരിക്കും സ്റ്റേഷൻ മാസ്റ്റർ.
പിന്നെ വാക്കി ടോക്കിൽ അവരുടെ നിർദ്ദേശമാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, കൂടെ ഗാർഡും കൂടും. അവർക്ക് ട്രെയിൻ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതിയല്ലോ. ഇങ്ങനെയുള്ള ഘട്ടത്തിൽ പലപ്പോഴും സ്റ്റാർട്ട് ദ ട്രെയിൻ എന്ന നിർദ്ദേശം അലോരസപ്പെടുത്താറുണ്ട്. എൻജോയ് ചെയ്യാത്ത ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് പോയി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ലോക്കോ പൈലറ്റ് ആയിരിക്കും ഉത്തരവാദി. അഥവാ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായെന്നിരിക്കട്ടെ, ആദ്യത്തെ ചോദ്യം ഡിഡ് യു എൻഷുർ ഇറ്റ് എന്നാണ്. എൻഷുറിറ്റിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, ഇനി കിട്ടുന്ന അവസരം കണ്ട് പറയാവുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ എപ്പിസോഡാണ്. കുറേ നാൾ എപ്പിസോഡുകൾ ചെയ്യാത്ത കാരണം ധാരാളം പേര് ചോദിച്ചു, അതുകൊണ്ട് മാത്രമാണ് പെട്ടെന്നൊരു എപ്പിസോഡ് തട്ടിക്കൂട്ടിയത്. നമ്മുടെ മോഹനൻ സാറിൻ്റെ സെക്ഷൻ കൺട്രോളറെ കുറിച്ചുള്ള വീഡിയോസ് വരുന്നില്ല എന്ന് പലരും ചോദിക്കുന്നു. രണ്ട് റീസൺ കൊണ്ടാണ് ഇപ്പോൾ വീഡിയോ നിർത്തിവെച്ചിരിക്കുന്നത്. ഒന്ന് കോവിഡ്, രണ്ടാമത്തെ കാര്യമാണ് പ്രധാനം, കാരണം നമ്മുടെ ചാനലിന് വലിയ റീച്ചൊന്നുമില്ല. അദ്ദേഹം നമ്മുടെ ചാനലിന് വേണ്ടി സമയം കളയുമ്പോൾ, അതായത് നിങ്ങൾക്ക് വേണ്ടി സമയം കളയുമ്പോൾ അതിൻ്റെ റിസൾട്ട് അദ്ദേഹത്തിന് കാണേണ്ടതുണ്ട്. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് കുറവായതിനാൽ വ്യൂസും കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അദ്ദേഹത്തെ സമീപിക്കാൻ ഒരു മടി. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടിയ തീർച്ചയായിട്ടും അദ്ദേഹത്തെ സമീപിച്ച് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി ഞാനെത്തും. അതുവരേക്കും ബൈ.